എൻ്റെ പേര് അവളിൽ അമ്പരപ്പാണുണ്ടാക്കിയത്. സംസ്കൃതത്തിലൊരു പേരോ? അതെ. എന്നാലും താമരയുടെ രാജാവ് എന്നൊരു പേരുണ്ടോ? എനിക്കറിഞ്ഞൂടാ, ഞാൻ പോകുന്നു. ലിറ്ററേച്ചർ പഠിക്കുന്ന ലോലയുമായി എനിക്ക് പ്രേമമായെന്നാണ് തോന്നുന്നത്. ലോലയെ പോലൊരു പെണ്ണിനെ, ഇത്ര സുന്ദരിയായ, ഓമനത്വമുള്ള, ബുദ്ധിയുള്ള, സംസാരിക്കാൻ അറിയാവുന്ന, എന്തിനാണ് നീ ഇന്ന് ലൈബ്രറിയുടെ മേശവിരിപ്പിന് ചുവട്ടിൽ എൻ്റെ കാലിൽ നീ കാൽമുട്ടിച്ചത്? പിന്നെ എന്തിനാണ്? എന്തായാലും ഈയിടെ ഒന്നും വായിക്കുന്നില്ല. ഈ പെണ്ണ് എന്നെ ഒരു കിറുക്കനാക്കി. ഇപ്പോൾ തന്നെ എനിക്ക് അവളെ ഒന്ന് കണ്ടാൽ കൊള്ളാവുന്നുണ്ട്. ഇപ്പോൾ ഈ രാത്രിയിൽ തന്നെ. നിഷ്കളങ്കതയാണ് നിന്റെ ജീവൻ. കണ്ണിൽ നിറഞ്ഞു നിൽക്കുന്ന കുസൃതി ചിരിയും. പ്രശംസയാണ്? അല്ല. അതെ. അല്ലല്ല, ഞാൻ കണ്ടുമുട്ടിയിട്ടുള്ളതിൽ ഏറ്റവും സുന്ദരി, നിഷ്കളങ്ക, അത് നീയാണ്. ഞാൻ പറയൂ, എന്താണ്? അന്ന് കോളേജ് ഇടനാഴിയിലെ നിശബ്ദത മറയാക്കി ഞാൻ അവളെ ചുംബിച്ചു. എൻ്റെ ചുണ്ടുകൾ അവളിൽ പതിയവേ ഞാൻ ഈ ലോകം മറന്നു. ഞങ്ങൾക്കിടയിൽ ഞങ്ങൾ മാത്രം. അവളുടെ ചുണ്ടിന് ഉപ്പുരസം, കൊതിപ്പിക്കുന്ന ഉപ്പുരസം. ഞാൻ കന്യകയാണ്, അതോർമ്മയിരിക്കട്ടെ. ഓരോ പൂവും നിന്റെ പേർ ചൊല്ലി വിളിക്കുന്നു. ഓരോ പൂവും നിന്റെ പേർ ചൊല്ലി വിളിക്കുന്നു. ഇതളുകൾ നിന്റെ കവിൾ പോൽ ചുവക്കുന്നു. ഇതളുകൾ നിന്റെ കവിൾ പോൽ ചുവക്കുന്നു. ലതകളിൽ തുഷാരം തുളുമ്പുന്നു. നിന്റെ കണ്ണുനീർ തുള്ളി പോൽ നിലാവിന്റെ നീലജലം വറ്റിയ നിശയുടെ മഹാസരത്തിൽ. നിലാവിന്റെ നീലജലം വറ്റിയ നിശയുടെ മഹാസരത്തിൽ. പ്രണയത്തിന്റെ മണ്ണടിഞ്ഞ യാനപാത്രം നിരാർദ്രമീ വേനലിൽ നേർത്തു നേർത്തൊടുങ്ങുമീ വൃക്ഷഛായയിൽ ഞാനിരിക്കുന്നു. നിന്റെ കണ്ണിലെ പറയാ കഥകളുടെ കടലിൽ നോക്കി. നിന്റെ കണ്ണിലെ പറയാ കഥകളുടെ കടലിൽ നോക്കി. ഇനിയും
ശിലാലേഖപോ നിനക്കെന്റെ ഹൃദയം ഇനിയും വായിക്കാനറിയാത്ത പ്രാചീനമേതോ ശിലാലേഖപോ നിനക്കെന്റെ ഹൃദയം. രണ്ടുപേർ ചുംബിച്ചാൽ എന്താണ് പ്രശ്നം? ആരാണിവർക്ക് ചുംബിക്കരുതെന്ന് പറയാൻ അധികാരം നൽകിയത്? The answer is you. ഭൂതകാലത്തിൻ്റെ ചതുപ്പു നിലങ്ങളിൽ കാലുറപ്പിക്കാൻ പെടാപ്പാടുപെടുന്ന നീയും ഞാനും ഉൾപ്പെടുന്ന സമൂഹം. നമുക്ക് വിവാഹം കഴിക്കാൻ കഴിയുമോ? അറിയില്ല. കാരണം സ്വാതന്ത്ര്യത്തിനുമേൽ പണിതുയർത്തപ്പെട്ട മതിലുകൾ, മതമെന്ന സമൂഹമെന്ന മതിലുകൾ. ഓരോ മതിൽക്കെട്ടിനകത്തും കുറേ മനുഷ്യർ. സ്വാതന്ത്ര്യത്തെപ്പറ്റി സംസാരിക്കുമ്പോഴും സ്വാതന്ത്ര്യമില്ലായ്മയുടെ ജയിൽ സുരക്ഷകളിൽ നിന്നും പുറത്തു കടക്കുവാൻ അവർ ഇഷ്ടപ്പെടുന്നില്ല, ധൈര്യപ്പെടുന്നുമില്ല. There is no tomorrow. If there is tomorrow, you cannot stop worrying about it. Tomorrow never comes. It is a process of worrying. Neither there is any yesterday. One is no more. One is not yet. All that is in our hands is the present moment. Now, here, and this is a miraculous experience. If there is no yesterday, no tomorrow, and this very moment you are silent. നമ്മുടെ ചുറ്റുപാടുകൾ ഒരിക്കലും ആലിംഗനം ചെയ്യുകയില്ല. എൻ്റെ ചുറ്റിനും വലിഞ്ഞു മുറുകിയ ദാരിദ്ര്യത്തിൽ നിന്നും മോചിതനാകുവാൻ എനിക്കൊരിക്കലും കഴിയുമെന്ന് തോന്നുന്നില്ല. പക്ഷേ ഒരു കാര്യം സത്യമാണ്, നീ മഴയും ഞാൻ കാറ്റുമാണ്. നമ്മൾ പരസ്പരം സംലീനരാണ്, പ്രകൃതിയും മനുഷ്യനും പോലെ. കൊതിയാവുന്നു എല്ലാം ഒരിക്കൽ കൂടി ആവർത്തിക്കപ്പെടാൻ, സൗഹൃദങ്ങളുടെ ചിരികൾക്കിടയിൽ പങ്കുചേരാൻ. ബ്ലാക്ക് ബോർഡിലെ വെളുത്ത ചോക്കിൽ വരച്ചിട്ട അക്ഷരങ്ങൾ വായിച്ചു പഠിക്കാൻ, കാലിൽ ചിലങ്ക കെട്ടാൻ, ഇൻകുലാബ് സിന്ദാബ എന്നുറക്കെ വിളിക്കാൻ, അങ്ങനെ പലതും. പിന്നെ ലൈബ്രറിയുടെ അകത്തളങ്ങളിൽ അക്ഷരങ്ങളെ സാക്ഷി നിർത്തി നിന്നെ ചുംബിക്കാൻ. എനിക്കൊരാഗ്രഹമുണ്ട്, ഒരു കിറുക്കൻ വട്ട്. എന്താ അത്? രാത്രിയുടെ നിലാവട്ടത്തിൽ കോളേജ് കാണണം, ടെറസിന് മുകളിൽ നിന്നോടൊപ്പം ഇരുന്ന് നക്ഷത്രം എണ്ണണം, രാത്രി ശബ്ദങ്ങളെ നിശബ്ദമായി ശ്രവിക്കണം. ഒടുവിലെപ്പോഴോ നിന്റെ ദേഹത്തോട് പറ്റിച്ചേർന്ന് എനിക്ക് ഉറങ്ങണം. നിനക്കപ്പോൾ കത്തി അമർന്ന സിഗരറ്റിൻ്റെ ഗന്ധമായിരിക്കണം.
ഗോൾഡൻ മെമ്മറീസ് ആൻഡ് സിൽവർ ടിയേഴ്സ്. നിങ്ങളുടെ ഒരു കുട്ടി എൻ്റെ വയറ്റിലുണ്ടെന്ന് കരുതി നോക്കൂ. എങ്കിൽ ഞാനവനെ പ്രസവിക്കും. എന്നിട്ട് ഞാനവനെ വളർത്തും. വളർത്തും? നിങ്ങളെപ്പോലെ അവൻ വളർന്നു വരും. നിങ്ങൾ ഇപ്പോഴുള്ളതുപോലെ ആകുമ്പോൾ അപ്പോഴേക്കും എനിക്ക് വളരെ പ്രായമായേക്കും. അന്ന് ഞാനവനെ കൊല്ലും. വീണ്ടും കാണുക എന്നൊന്നുണ്ടാവില്ല. നീ മരിച്ചതായി ഞാനും, ഞാൻ മരിച്ചതായി നീയും കണക്കാക്കുക. ചുംബിച്ച ചുണ്ടുകൾക്ക് വിട തരിക. അവളുടെ പേര് ലോല എന്നായിരുന്നില്ല. ഞാൻ താമരയുടെ രാജാവ്. എല്ലാവരിലൂടെയും കടന്നു പോകുന്ന ഒരു ലോലയും പത്മരാജനുമുണ്ട്. മലയാളത്തിൻ്റെ കഥകളുടെ രാജകുമാരൻ്റെ കാൽക്കൽ ഞങ്ങളുടെ പ്രണാമം.